ചില വർഷങ്ങൾക്ക് മുൻപ് രണ്ട് കുറ്റവാളികളെ ക്രൂരമായ കൊലപാതക കുറ്റത്തിന്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്യും. ആ രണ്ടുപേരും അങ്ങനെ വിധി കാത്ത് ജയിലിൽ കിടക്കുകയാണ്. അവരുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. കോടതിയിൽ നിന്ന് വിധി വന്നത് ഈ രണ്ടുപേരെയും തൂക്കിക്കൊല്ലണമെന്നാണ്. ആ വിധി പ്രസ്താവന കേട്ടിട്ടും അവരുടെ മനസ്സിൽ ഒരു ലേവലേശം ചാഞ്ചാട്ടം. വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അവസാനമായി അതിലൊരാൾ വിങ്ങി പൊട്ടിക്കരയാണ്. എന്റെ അമ്മ എന്നെ വന്നൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഓരോ ദിവസവും രാവിലെ ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കും. പക്ഷേ ഇത്രയും നാളെ ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, കണ്ടില്ല എന്നെ. വധശിക്ഷയ്ക്ക് തൊട്ടു മുൻപ് ഒരു ദൂതനെ പറഞ്ഞു വിട്ടിരിക്കുന്നു എന്നോടൊരു കാര്യം പറഞ്ഞു. അത് മറ്റൊന്നല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മോചില്ല. അതെന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അതെന്റെ ഹൃദയത്തെ വല്ലാതെ നോർവേപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും പലരാലും തിരസ്കരിക്കപ്പെടുകയും സ്നേഹിക്കുന്നവർ നിന്ദിക്കുകയും അപമാന വാക്കുകൾ പറയുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മാനസികമായി ഒത്തിരി പ്രയാസം നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മളെ തള്ളിക്കളയില്ല എന്നുള്ളതാണ്. ദൈവദിനം പറയുന്നത് പെറ്റമ്മ നമ്മളെ മറക്കൂ എന്നാണ്. ഇനി അമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കത്തില്ല. എത്ര നല്ല കർത്താവ് അല്ലേ! ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, എല്ലാവരും തള്ളിക്കളഞ്ഞോട്ടെ, എല്ലാവരും ഒറ്റപ്പെടുത്തിക്കോട്ടെ, സാരമില്ല, എനിക്ക് എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആ ബോധ്യം നമ്മുടെ ഹൃദയം തന്നെ അതിൽ ഭരിക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, എല്ലാവരും തള്ളിയാലും ഞങ്ങളെ തള്ളാത്ത കർത്താവ്, ഞങ്ങൾക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്ന തോന്നുന്ന സ്തോത്രം. വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ മെസ്സേജ്, ഈ സന്ദേശം ഒരാശ്വാസവും അനുഗ്രഹമാക്കി കർത്താവ് തീർക്കണമേ. യേശുവിനെ നാമത്തിൽ.